അസ്സലാമലൈക്കും വറഹ്മത്തുള്ള. നമുക്കിനി പേജ് നമ്പർ 14 പഠിക്കാനുള്ളത് കേട്ടോ. പേജ് നമ്പർ 14, നമുക്ക് പിക്ചറിൽ ആരൊക്കെ ഉള്ളതെന്ന് നോക്കാം. ഒരു വീടുണ്ടല്ലേ, ഒരു ബൈത്തുണ്ട്. ബൈത്തിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, ഒരു കുട്ടിയില്ലേ, നിങ്ങളെ പോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മിടുക്കൻ കുട്ടിയാണ്. ഇവൻ്റെ പേരെന്താണെന്നറിയാമോ? ഇർഷാദ്. ഈ കുട്ടിയുടെ പേരെന്താണ്? ഇർഷാദ്. ഇർഷാദ് ആരാളോട് എന്തോ ചോദിക്കുന്നുണ്ടല്ലേ, അത് ആരാ നോക്കിക്കേ, നമുക്കറിയാം. അർണബ്. ഇതാരാണിത്? അർണബ്. നമ്മുടെ ഇർഷാദിൻ്റെ വീട്ടിലേക്ക് രാവിലെ ഒരാൾ വന്നു, സുബാഹിൽ ഒരാൾ വന്നു, എന്നിട്ട് ഇർഷാദ് അതിനോട് പരിചയപ്പെടുകയാണല്ലേ. ഇർഷാദ് ചോദിക്കുക, മൻ, നീ ആരാ? മൻ അറബിയിൽ എങ്ങനെ ചോദിക്കുക? മൻ, നീ ആരാണെന്ന് എങ്ങനെ അറബി ചോദിക്കുക? മൻ, നീ ആരാ? ഇപ്പോൾ നമ്മുടെ അർണബ് വലിയ ഗമീൽ പറയാണ്, അനാ അർണബ്. എന്തെന്നാ പറഞ്ഞേ? അനാ അർണബ്, ഞാൻ അർണബാണ്. എന്താണ് അർണബ് പറഞ്ഞത്? അനാ അർണബ്. എങ്ങനെ വായിക്കുക? അനാ അർണബ്. എങ്ങനെ കുട്ടികളെ വായിക്കുക? ആ നാ അർണബ്. ഞാൻ അർണബാണ്. അനാ അർണബ്. ഇപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, ഇലാ അയ്ന. നമ്മുടെ ഇർഷാദ് അവനോട് ചോദിക്കുക, ഇലാ അയ്ന, നീ എവിടേക്കാ? അത് തന്നെ നമ്മുടെ ഹെഡിങ്ങു അല്ലേ, ഇലാ അയ്ന. എങ്ങനെയാ ചോദിക്കുക അറബിയിൽ? എവിടേക്കാണെന്ന് എങ്ങനെ അറബി ചോദിക്കുക? ഇലാ അയ്ന. എങ്ങനെ ചോദിക്കുക? ഇലാ അയ്ന. ഇലാ അയ്ന, നീ എവിടേക്കാ? അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? പണം എല്ലാവർക്കും വായിക്കാൻ കിട്ടിയോ? ടീച്ചർ ഒന്നുകൂടെ വായിച്ചു തരാം. ഇലാ അയ്ന, ഇലാ അയ്ന, എവിടേക്കാ? മൻ, നീ ആരാ? അനാ അർണബ്. എങ്ങനെ കുട്ടികളെ വായിക്കുക? അനാ അർണബ്, അനാ അർണബ്. ഇലാ അയ്ന, ഇലാ അയ്ന, ഇലാ അയ്ന, എവിടേക്കാണ്? അപ്പം നിങ്ങൾക്കൊരു വർക്കുണ്ട് ഈ പാഠമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ഈ അർണബ് പറഞ്ഞല്ലോ, നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ അർണബ് എന്താ പറഞ്ഞത്? അനാ അർണബ്. അപ്പം നിങ്ങളെല്ലാവരും അറബിക്കിൽ നോട്ട്ബുക്കിൽ എന്ത് എഴുതണം? അനാ ഫാത്തിമ, അല്ലെങ്കിൽ അനാ മുഹമ്മദ്. നിങ്ങളുടെ പേരെന്താണോ അത് ചേർത്തിട്ട് അന ചേർത്ത് എഴുതണേ. ഇനി അനാ അർണബ് എന്ന് എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതി പഠിക്കുകയും ചെയ്യണം കേട്ടോ. അനാ അർണബ് ഒരു ഒരു നമ്മുടെ ബുക്കിൽ, അറബിക്കിൽ നോട്ട്ബുക്കിൽ എന്ത് ചെയ്യണം? അനാ അർണബ് താരതാഴ എഴുതി പഠിക്കണം. നെക്സ്റ്റ് പേജിൽ അനാ ഫാത്തിമ അല്ലെങ്കിൽ അനാ മുഹമ്മദ് എഴുതി പഠിക്കണേ. ഈ പാഠം വായിച്ചതിന് ശേഷം ഈ പാഠം ഉണ്ടല്ലോ, നിങ്ങൾക്ക് കുറച്ച് ദിവസം വായിക്കുമ്പോൾ വായിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ഈ പാഠം വായിച്ചതിന് ശേഷം ടീച്ചർക്ക് ഈ പാഠം വായിച്ചതിൻ്റെ ഒരു വോയിസ് ഇടണം കേട്ടോ. ഒരു വോയിസ് മെസ്സേജ് ടീച്ചറിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇട്ടുതരണേ. എല്ലാവരും കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചാൽ മതി. നെക്സ്റ്റ് മൺഡേയിലൊക്കെ ആകുമ്പോൾ വായിക്കാൻ പഠിക്കില്ല എല്ലാവരും. എല്ലാവരും ശ്രദ്ധിക്കാട്ട് ശ്രമിക്കാട്ടെ, വായിക്കാൻ പറ്റും. എല്ലാവരും കുറച്ച് കുട്ടികളൊക്കെ എല്ലാവരും അറബി ലെറ്റേഴ്സ് പഠിക്കുക, ബാക്കിയുള്ള എല്ലാവരും മദ്രസയിലൊക്കെ പോയിട്ടുള്ളതല്ലേ. അപ്പോൾ വായിക്കാൻ കിട്ടുമ്പോൾ ചേർത്ത് വായിക്കാം. അപ്പോൾ പഠിക്കൂട്ടോ ഇൻഷാ അള്ളാ. ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ.